Hello dear students, welcome to third lecture of single entry accounting. In second lecture we discuss the concept of the single entry and also discuss the methods for the single entry, that is a statement of affairs method. And here there is a third lecture. In this third lecture we are going to discuss another method for the calculation of the profit and single entry, that is a conversion method, and what ascertain the missing figures relating with the single entry. And what are the difference between the balance sheet and the statement of affairs? Okay, these are the important elements of this third lecture. So once again, this lecture is we are going to discuss the conversion method of the single entry and ascertainment of the missing figures and differences between your the balance sheet and the statement of affairs. Okay, and the conversion method is second method for calculating the profit and loss under the single entry system. നമ്മൾ സിംഗിൾ എൻട്രി പഠിക്കുന്ന സമയത്ത് രണ്ട് മെത്തേഡാണ് പ്രോഫിറ്റ് കണ്ടുപിടിക്കുക, പ്രോഫിറ്റ് ലോസ് അസറ്റൈൻമെന്റ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ദ വൺ ഈസ് എ സ്റ്റേറ്റ്മെന്റ് ഓഫ് അഫയേഴ്സ് മെത്തേഡ് ആൻഡ് അനദർ വൺ ഈസ് എ കൺവേർഷൻ മെത്തേഡ്. അപ്പോൾ സ്റ്റേറ്റ്മെന്റ് ഓഫ് അഫയേഴ്സ് മെത്തേഡ് നമ്മൾ പറയുന്ന സ്റ്റേറ്റ്മെന്റ്സ് പ്രിപ്പയർ ചെയ്തുകൊണ്ടാണ് നമ്മൾ പ്രോഫിറ്റും ലോസും ഐഡന്റിഫൈ ചെയ്യുന്നത്. ഈ സെക്കൻഡ് മെത്തേഡ് എന്ന് പറയുന്നത് നമ്മൾ സിംഗിൾ എൻട്രീനെ ഡബിൾ എൻട്രി ആക്കി മാറ്റുന്ന പ്രോസസ്സാണ്, അതിനെയാണ് കൺവേർഷൻ മെത്തേഡ് എന്ന് പറയുന്നത്. ഓക്കെ, ദ കൺവേർഷൻ മെത്തേഡ് ഈസ് എ കൺവേർട്ടിംഗ് യുവർ ദ ബിസിനസ് അക്കൗണ്ടിംഗ് ഫ്രം യു ദ സിംഗിൾ എൻട്രി ടു ഡബിൾ എൻട്രി. നമ്മുടെ സിംഗിൾ എൻട്രി ട്രാൻസാക്ഷൻസ് ഡബിൾ എൻട്രിക്ക് കൺവേർട്ട് ചെയ്യുന്ന പ്രോസസ്സാണ് കൺവേർഷൻ മെത്തേഡ്. അപ്പൊ കൺവേർഷൻ മെത്തേഡിൽ നമുക്ക് നോർമലി ഒരുപാട് മിസ്സിംഗ് ഫിഗേഴ്സുകൾ വരും, അതൊക്കെ കണ്ടുപിടിക്കേണ്ടതായിട്ട് വരാം. ഓക്കെ, ആൻഡ് ദ ന്യൂ സ്മോൾ ബിസിനസ് ഫേം യൂസ് സിംഗിൾ എൻട്രി ബുക്ക് കീപ്പിംഗ് എ ക്യുക്ക് ആൻഡ് സിമ്പിൾ വേ റെക്കോർഡിംഗ് ദ ഇൻകം ആൻഡ് എക്സ്പെൻസസ്. ബട്ട് ഇറ്റ് ഇസ് നോട്ട് എ സയന്റിഫിക് മെത്തേഡ്. നമുക്കറിയാം സിംഗിൾ എൻട്രി എല്ലാ ചെറിയ ഫേമുകളും യൂസ് ചെയ്യാറ്, പക്ഷെ ഒരിക്കലും സയന്റിഫിക് മെത്തേഡ് അല്ല. സോ ഹിയർ the bookkeeping is only use three account, the bank, cash, personal. Okay, bookkeeping cheyumbo moonu account gal, real account, nominal account, personal account okkum varunnundu. Adu pole thana bank, cash, personal transaction varunnundu. Appo single entry il cash and personal transactions mathrame nammal record cheyyunnullu. Appo trail balance namukku orikkalum nalathinte parayanide sadhikkunnilla. Appo angane varumbo nammal single entry ne endaaki maatrada oru double entry aaki maatrandayittu varum. Angane single entry double entry aaki process aaki maatuna ആ മെത്തേഡിനെ പറയുന്ന പേരാണ് ദാറ്റ് ഇസ് എ കൺവേർഷൻ മെത്തേഡ്. ഓക്കെ, ദാറ്റ് മീൻസ് ദ കൺവേർഷൻ മെത്തേഡ് യു ആർ കൺവേർട്ടിംഗ് യുവർ സിംഗിൾ എൻട്രി ട്രാൻസാക്ഷൻസ് ഇൻടു ദ ഡബിൾ എൻട്രി ബിക്കോസ് ഓഫ് ദ ലാക്ക് ഓഫ് ദ സയന്റിഫിക് എലമെന്റ്സ്. നമുക്കറിയാം സയന്റിഫിക് എലമെന്റ് അല്ലാത്തതുകൊണ്ട് നമ്മൾ ട്രെയിൽ ബാലൻസും എക്സാമിൽ പ്രിപ്പയർ ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് നല്ലൊരു എക്സാക്ട് റിസൾട്ട് കിട്ടണമെങ്കിൽ നമ്മൾ അതിനെ ഡബിൾ എൻട്രി കൺവേർട്ട് ചെയ്യണം. ആ കൺവേർട്ട് ചെയ്യുന്ന പ്രോസസ്സിനെയാണ് നമ്മൾ കൺവേർഷൻ മെത്തേഡ് എന്ന് പറയുന്നത്. The small business can use a conversion method, take the advantage of the double entry system and advanced reporting of the capability. Appo namukku trail balance prepare cheyidukondana serikkum double entry transactions prepare cheyyanathu. Appo trail balance inde sufficiency ulladukondu palappol nalla resultukal namukku double entry il create cheyyan sadhikkunnathu. Aa or element eppol single entry kaanan sadhikkilla. Appo conversion method il namukku convert cheyyana cheyyanathu single entry ne double entry aaki convert cheyyunna or process aanu namukku kaananayittu sadhikkanathu. Okay, the method is known as the conversion method. അപ്പോൾ കൺവേർഷൻ മെത്തേഡിൽ നമ്മൾ പലപ്പോൾ ഒരുപാട് മിസ്സിംഗ് ഫിഗേഴ്സ് കണ്ടുപിടിക്കുക. ആ മിസ്സിംഗ് ഫിഗേഴ്സ് ഐഡൻറ്റിഫൈ ചെയ്തുകൊണ്ട് മാത്രമേ നിങ്ങൾക്ക് പ്രോബ്ലംസ് വർക്ക് ഔട്ട് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. ഡെഫിനറ്റ്ലി യു ഹാവ് ടു കാൽക്കുലേറ്റ് ലോട്ട് ഓഫ് ദ മിസ്സിംഗ് ഫിഗേഴ്സ്. ഓക്കെ, എല്ലാവരും ഡിസ്കസ് വളരെ മിസ്സിംഗ് ഫിഗേഴ്സ്, എന്തൊരു മിസ്സിംഗ് ഫിഗേഴ്സ് ആണ് നമുക്ക് സാധാരണ ഈ കൺവേർഷൻ മെത്തേഡിൽ കണ്ടുപിടിക്കേണ്ടതായിട്ട് വരാം. ഓക്കെ, ഹൗ ടു കൺവേർട്ട് സിംഗിൾ എൻട്രി ടു ദ ഡബിൾ എൻട്രി, എങ്ങനെ കൺവേർട്ട് ചെയ്യാൻ പറ്റും? സോ ലിസ്റ്റ്, ദിസ് ഫോളോയിങ് സ്റ്റെപ്സ് ആർ യൂസ്ഡ് ഫോർ കൺവേർട്ടിംഗ് ദ സിംഗിൾ എൻട്രി ഇൻ ടു ദ ഡബിൾ എൻട്രി. ദ ഫസ്റ്റ് വൺ ഈസ് ടു ഫൈൻഡ് ഔട്ട് ദ ഓപ്പണിംഗ് ക്യാപിറ്റൽ. നമുക്കറിയാം ആദ്യം ഓപ്പണിംഗ് ക്യാപിറ്റൽ കണ്ടുപിടിക്കണം. ദ ഫസ്റ്റ് വൺ ഈസ് ഫൈൻഡ് ഔട്ട് ദ ഓപ്പണിംഗ് ക്യാപ്. ഓപ്പണിംഗ് ക്യാപിറ്റൽ കണ്ടുപിടിക്കുന്നത് നമ്മൾ ആദ്യം പഠിച്ച മെത്തേഡ് തന്നെയാണ്. ഓപ്പണിംഗ് ബാലൻസുകൾ എത്തുന്നു, ആ ഷോർട്ടേജ് ഐഡന്റിഫൈ ചെയ്യുന്നു, ആ ഷോർട്ടേജ് ആയിരിക്കും ഓപ്പണിംഗ് ക്യാപിറ്റൽ. ആൻഡ് സെക്കൻഡ്, പ്രിപ്പയർ ദ ക്യാഷ് ബുക്ക് ആൻഡ് കംപ്ലീറ്റ് ഇറ്റ് ആസ് മച്ച് ആസ് പാസ്. ക്യാഷ് ബുക്ക് പ്രിപ്പയർ ചെയ്യണം. ആൻഡ് തേർഡ് വൺ ഇസ് കാൽക്കുലേഷൻ ഓഫ് ദ മിസ്സിംഗ് ഫിഗേഴ്സ്. നമുക്ക് മിസ്സിംഗ് ഫിഗേഴ്സിൽ ഒരുപാട് വരും, അതെല്ലാം കണ്ടുപിടിക്കണം. ആൻഡ് ഫോർത്ത് വൺ ഈസ് അസർട്ടൈൻ ദ ടോട്ടൽ സെയിൽസ് ആൻഡ് പെർച്ചേസ്. അത് ഓൾറെഡി മിസ്സിംഗ് ഫിഗറിൽ വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് എലമെൻ്റ്, ഒരുപാട് മിസ്സിംഗ് ഫിഗേഴ്സുകൾ പലപ്പോഴും എവിടെ കാണാൻ സാധിക്കും, ഈ പാറ്റേണുകൾ കാണാൻ സാധിക്കും. ആ മിസ്സിംഗ് ഫിഗേഴ്സ് ഐഡൻറ്റിഫൈ ചെയ്തുകൊണ്ട് മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുള്ളൂ. ഓക്കെ, ആൻഡ് ദ റെഫർ ദ ക്യാഷ് ബുക്ക് ആൻഡ് ഒബ്ടെയിൻ ദ ഇൻഫോർമേഷൻ റിലേറ്റിംഗ് ദ നോർമൽ അക്കൗണ്ട്സ്. ആ ക്യാഷ് ബുക്ക് ദ ഇൻഫോർമേഷൻസ് വെരിഫൈ ചെയ്യണം. പ്രിപ്പയർ ദ ട്രെയിൽ ബാലൻസ് ടെസ്റ്റ് അരിതമെറ്റിക്കൽ അക്കൗണ്ടസി ഓഫ് ദ അക്കൗണ്ട് ആൻഡ് ഇൻഫോം റിലേറ്റിംഗ് ദ ഡിപ്രീസിയേഷൻ, ഔട്ട്സ്റ്റാൻഡിംഗ് എക്സ്പെൻസസ്, പ്രീപെയ്ഡ് ഇൻകം റിസീവ്ഡ്, അഡ്വാൻസ് പ്രൊവിഷൻ ഫോർ ബാറ്റ് ഷുഡ് ബി ടേക്ക് ഇൻ ടു കൺസിഡറേഷൻ. ഇതെല്ലാം നമുക്ക് ഇതിൽ കൺസിഡർ ചെയ്യണം. എന്തൊക്കെ വരുന്ന ഇൻഫോർമേഷൻ, നമ്മൾ നേരത്തെ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് അഫയേഴ്സ് അതേ കാര്യങ്ങൾ തന്നെ നമുക്ക് ഡിപ്രീസിയേഷൻ, ഇൻഡയറക്ട് എക്സ്പെൻസിലായുള്ള ഡിപ്രീസിയേഷൻ,
and the statement of his means vanattla provisions and bad debt discount anything idokke nammalo consider cheyund any indirect expenses nammalo consider cheyundayittu varu. ഓക്കെ ആൻഡ് പ്രിപ്പയർ ദ ട്രേഡിംഗ് ആൻഡ് പ്രോഫിറ്റ് അതിന് ശേഷം ട്രേഡിംഗ് ആൻഡ് പ്രോഫിറ്റ് ലോസ് ഒക്കെ നോർമൽ ആയിട്ട് പ്രിപ്പയർ ചെയ്യുന്നവർ അല്ലെ സോ ട്രേഡറിൽ പ്രിപ്പയർ ചെയ്ത മാതിരി തന്നെ നമുക്ക് പ്രിപ്പയർ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ പ്രോബ്ലം ചെയ്ത് ഡീറ്റെയിൽ ഇത് പറയാം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ സിംഗിൾ എൻട്രിനെ ഡബിൾ എൻട്രി ആക്കി മാറ്റാൻ അറിഞ്ഞിരിക്കുക. ഒന്ന് നമ്മുടെ ക്യാപിറ്റൽ, മറ്റൊന്ന് ക്യാഷ് ബുക്കിൻ്റെ കംപ്ലീഷൻസ് ആൻഡ് മിസ്സിംഗ് ഫിഗേഴ്സിന് കാൽക്കുലേറ്റ് ചെയ്യണം. കാൽക്കുലേഷൻ ടോട്ടൽ സെയിൽസ് ആൻഡ് ടോട്ടൽ പെർച്ചേസ് കാൽക്കുലേറ്റ് ചെയ്യണം. ക്യാഷ് ബുക്ക് നോർമലായിട്ട് മെയിൻറ്റെയിൻ ചെയ്യണം. ബാലൻസ് ഷീറ്റുകൾ അരുതമറ്റ് അക്കൗണ്ട്സ് ചെക്ക് ചെയ്യണം. ഇൻഡയറക്റ്റ് എക്സ്പെൻസുകൾ മുഴുവൻ കൺസിഡർ ചെയ്യണം. അതിനുശേഷമാണ് നമ്മൾ പ്രോഫിറ്റ് ലോസ് അക്കൗണ്ട് പ്രിപ്പയർ ചെയ്യേണ്ടത്. ഓക്കെ, ദിസ് ആർ ദ റൂൾ ടു കൺവേർട്ട് യുവർ ദ സിംഗിൾ എൻട്രി ഇൻ ടു ദ ഡബിൾ എൻട്രി. ഓക്കെ, ആൻഡ് ഹിയർ ഡിസ്കസിംഗ് വാട്ട് ആർ ദ മിസ്സിംഗ് ഫിഗേഴ്സ്. നമുക്കറിയാം ഏറ്റവും ഇമ്പോർട്ടൻ്റ് എലമെൻറ്റ് മിസ്സിംഗ് ഫിഗേഴ്സുകളാണ്. ഒരുപാട് മിസ്സിംഗ് ഫിഗേഴ്സുകൾ ഇവിടെ കാണാൻ സാധിക്കും. ആ മിസ്സിംഗ് ഫിഗേഴ്സൊക്കെ എങ്ങനെ കണ്ടുപിടിക്കും എന്നാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാനായിട്ട് പോണത്. ഓക്കെ, ലിസൺ, ദ ഫസ്റ്റ് വി ഡിസ്കസ് ദ ഫസ്റ്റ് മിസ്സിംഗ് ഫിഗർ ഈസ് അസറ്റ് ആൻഡ് സെയിൽസ്. സെയിൽസ് ആണ് പലപ്പോഴും നമുക്ക് കണ്ടുപിടിക്കേണ്ടതായിട്ട്. ടോട്ടൽ സെയിൽസ് നമ്മൾ കണ്ടുപിടിക്കാൻ പറയും. Total sales means is a cash sales plus credit sales. Cash sales and credit sales are total sales. Total sales. Now, credit sales are going to be credit sales. Credit sales are debtors account to prepare. So, this format is going to be debtors account to prepare. Debtors account to prepare. We are going to get normally credit sales. In this situation, cash received from customers. കണ്ടോ, ഇത് കണ്ടുപിടിക്കാൻ പറ്റും. ഇത് കണ്ടുപിടിക്കാൻ നമുക്ക് എന്താണ് ഡെപ്റ്റേഴ്സ് അക്കൗണ്ട് തന്നെയാണ് പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ ഡെപ്റ്റേഴ്സ് അക്കൗണ്ട് നോർമൽ രണ്ട് മിസ്സിംഗ് ഫിഗേഴ്സുകൾ കണ്ടുപിടിക്കാനാണ് ഇത് നോർമലി യൂസ് ചെയ്യുക. ഒന്ന് ക്രെഡിറ്റ് സെയിൽസ് കണ്ടുപിടിക്കാൻ, മറ്റൊന്ന് ക്യാഷ് റിസീവ് ഫ്രം ദ കസ്റ്റമേഴ്സ്. ഇതിൽ ഏതെങ്കിലും ഒന്നോ ഒരു സമയം കണ്ടുപിടിക്കേണ്ടതായിട്ട് വരുള്ളൂ. അപ്പോൾ ഈ രണ്ട് ഇൻഫോർമേഷൻസും കണ്ടുപിടിക്കാൻ നമ്മൾ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന അക്കൗണ്ടാണ് ഡെപ്റ്റേഴ്സ് അക്കൗണ്ട്. അപ്പോൾ ഡെപ്റ്റേഴ്സ് അക്കൗണ്ട് നോർമലി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ടോട്ടൽ സെയിൽസിൽ ഒരുപാട് കാര്യം കണ്ടുപിടിക്കാം. ക്രെഡിറ്റ് സെയിൽസ് ഐഡന്റിഫൈ ചെയ്യാം, ക്യാഷ് റിസീവ് ഫ്രം കസ്റ്റമേഴ്സ് ഐഡന്റിഫൈ ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, ഇനി എങ്ങനെയാണ് ഡെപ്റ്റ് എന്തൊക്കെ കാര്യങ്ങളാണ് ഇവിടെ റെക്കോർഡ് ചെയ്യുന്നത്? നോർമലി ടു സൈഡ്, ഡെബിറ്റ് സൈഡ് ആൻഡ് ദ ക്രെഡിറ്റ് സൈഡ്. ഡെബിറ്റ് സൈഡിൽ എന്തൊക്കെ വരും? വൺ ഈസ് ബാലൻസ് ഡ്രോഡൗൺ, ഡെപ്റ്റേഴ്സിന്റെ ബാലൻസ് ഡ്രോഡൗൺ. ബിൽസ് റിസീവബിൾ ആൻഡ് ശ്രദ്ധിക്കുക, ഡിസ്കോണർ ആയിട്ടുള്ള എലമെന്റ് അതാണ് റെക്കോർഡ് ചെയ്യേണ്ടത്. ഫ്രൈറ്റ് ചാർജ്, ഫ്രൈറ്റ് ചാർജ് വന്നിട്ടുണ്ടെങ്കിൽ. ഇൻട്രസ്റ്റ് ഓൺ ഓവർ ഡ്യൂ അക്കൗണ്ട്, എന്തെങ്കിലും ഓവർ ഡ്യൂ അക്കൗണ്ടുകൾ ഉണ്ടെങ്കിൽ. ട്രാൻസ്ഫേഴ്സ് ഉണ്ടെങ്കിൽ, ഡെബിറ്റ് ട്രാൻസ്ഫേഴ്സ് വരുന്നു, ക്യാഷ് പെയ്ഡുകൾ വരുന്നു, ക്യാഷ് അടയ്ക്കുന്നതായിട്ട് വരുന്നുണ്ടെങ്കിൽ, ഇതൊക്കെ നമ്മൾ നോർമലി ഡെബിറ്റ് സൈഡിൽ റെക്കോർഡ് ചെയ്യും. ഈ ക്രെഡിറ്റ് സൈഡിൽ തന്നെ ക്യാഷ് റിസീവ് ഫ്രം ദ കസ്റ്റമേഴ്സ് by bank, bills receivable during the year, discount allowed, return inward or sales returns, allowances received, creditor vannattla transfers, bad debt, balance carried on. ഇപ്പം ഇത്രയും എലമെൻറ്റുകളാണ് ക്രെഡിറ്റ് സൈഡിൽ വരാം. ഇപ്പം ഇത്രയും എലമെൻറ്റ്സ് നമ്മൾ റെക്കോർഡ് ചെയ്ത് ബാലൻസ് എടുത്തു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ക്രെഡിറ്റ് കിട്ടുന്ന ബാലൻസ് ആണ് ക്രെഡിറ്റ് സെയിലായിട്ട് അസ്യൂം ചെയ്യുക. ഇനി ചില സിറ്റുവേഷനിൽ ക്രെഡിറ്റ് സെയിൽസ് തന്നിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ കണ്ടുപിടിക്കുന്നത് ഈ ബാലൻസ് ആകുമ്പോൾ കണ്ടുപിടിക്കേണ്ടി വരാം. ക്രെഡിറ്റ് സെയിൽസ് തന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് കണ്ടുപിടിക്കേണ്ട റെലവൻ്റ് ആണ് ക്യാഷ് റിസീവ്ഡ് ഫ്രം കസ്റ്റമേഴ്സ്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒന്നായിരിക്കും നമ്മളോട് കണ്ടുപിടിക്കാൻ പറയും. ഒന്നെങ്കിൽ ക്രെഡിറ്റ് സെയിൽസ് കണ്ടുപിടിക്കാൻ പറയും, അല്ലെങ്കിൽ ക്യാഷ് റിസീവ്ഡ് ഫ്രം കസ്റ്റമേഴ്സ് കണ്ടുപിടിക്കാൻ പറയും. രണ്ടും ഒരേ സമയം വരില്ല. അപ്പോൾ ഈ ക്രെഡിറ്റ് സെയിൽസ് കണ്ടുപിടിക്കാൻ ഏറ്റവും കൂടുതൽ നമ്മൾ യൂസ് ചെയ്യുന്ന അക്കൗണ്ടാണ് ഡെപ്റ്റേഴ്സ് അക്കൗണ്ട്. അപ്പോൾ ഈ ഫോമാറ്റ് നമ്മൾ നന്നായിട്ട് അറിഞ്ഞിരിക്കണം. വട ആർ ഡെബിറ്റ് സൈഡ്സ് ഓഫ് ദ ഡെപ്റ്റേഴ്സ് അക്കൗണ്ട്, വട ആർ ദ ക്രെഡിറ്റ് സൈഡ്സ് ഓഫ് ദ ഡെപ്റ്റേഴ്സ് അക്കൗണ്ട്. ഇറ്റ്സ് ദ ഫസ്റ്റ് വൺ, അസറ്റ് ആൻഡ് സെയിൽസ്. അപ്പോൾ നമുക്ക് ക്രെഡിറ്റ് സെയിൽസ് കിട്ടിയ ടോട്ടൽ സെയിൽസിനെ കണ്ടുപിടിക്കാം. ക്യാഷ് സെയിൽസ് ഓൾറെഡി തന്നിട്ടുണ്ടായിരിക്കും. ക്യാഷ് സെയിൽസ് പ്ലസ് ക്രെഡിറ്റ് സെയിൽസ് ആയിരിക്കും നമ്മുടെ ടോട്ടൽ സെയിൽസ് ആയിട്ട് വരുന്നുണ്ടായിരിക്കും. ഓക്കെ, ദിസ് ദ ഫസ്റ്റ് വൺ, അസറ്റ് ആൻഡ് സെയിൽസ്, സെയിൽസ് കണ്ടുപിടിക്കണം എന്ന് പറഞ്ഞു. ഓക്കെ, ആൻഡ് ദ സെക്കൻഡ് വൺ ഈസ് അസറ്റ് ആൻഡ് പെർച്ചേസ്. ഇതുപോലെ തന്നെയാണ്, അവിടെ സെയിൽസ് ആണെങ്കിൽ ഇവിടെ പെർച്ചേസ് ആണ്. പെർച്ചേസ് കണ്ടുപിടിക്കുമ്പോൾ നമുക്ക് പെർച്ചേസ് ക്രെഡിറ്റേഴ്സ് അക്കൗണ്ടുമായിട്ട് റിലേറ്റ് ചെയ്ത് എടുക്കുക. സെയിൽസ് എപ്പോഴും ഡെപ്റ്റേഴ്സ് അക്കൗണ്ടായിട്ട് റിലേറ്റ് ചെയ്യും, പെർച്ചേസ് എപ്പോഴും ക്രെഡിറ്റേഴ്സ് അക്കൗണ്ടായിട്ട് റിലേറ്റ് ചെയ്യുക. അപ്പോൾ ഇവിടെ നമുക്ക് എപ്പോഴും ടോട്ടൽ പെർച്ചേസ് കണ്ടുപിടിക്കേണ്ടി വരും. ടോട്ടൽ പെർച്ചേസ് കാരണം ക്യാഷ് പെർച്ചേസ് പ്ലസ് ദ ക്രെഡിറ്റ് പെർച്ചേസ് ആണ് നമ്മൾ നോർമലി യൂസ് ചെയ്യുക. ക്യാഷ് പെർച്ചേസും ക്രെഡിറ്റ് പെർച്ചേസും കൂടി കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? ടോട്ടൽ പെർച്ചേസ് കിട്ടും. ദെൻ ഹൗ ടു ഫൈൻഡ് ഔട്ട് ക്രെഡിറ്റ് പെർച്ചേസ്. ഈ ക്രെഡിറ്റ് പെർച്ചേസ് കണ്ടുപിടിക്കുമ്പോൾ യൂസ് ചെയ്യുന്നതാണ് ക്രെഡിറ്റേഴ്സ് അക്കൗണ്ട്. ഓക്കെ, ഈ ക്രെഡിറ്റേഴ്സ് അക്കൗണ്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? ക്രെഡിറ്റ് പെർച്ചേസ് കണ്ടുപിടിക്കാൻ സാധിക്കും. അപ്പോൾ ഇതുപോലെ തന്നെ രണ്ട് ഇൻഫോർമേഷൻസ് ഇത് വെച്ച് കണ്ടുപിടിക്കും. ഒന്ന് ക്രെഡിറ്റ് പെർച്ചേസും കണ്ടുപിടിക്കാൻ, മറ്റത് ക്യാഷ് പെയ്ഡും കണ്ടുപിടിക്കാൻ സാധിക്കും. ക്രെഡിറ്റേഴ്സിലെ ക്യാഷ് പെയ്ഡ് കണ്ടുപിടിക്കാൻ സാധിക്കും. അപ്പോൾ ഏതെങ്കിലും ഇൻഫോർമേഷനോ ഒരു സമയം കണ്ടുപിടിക്കാൻ പറയും. നോർമലി ക്രെഡിറ്റ് പെർച്ചേസാണ് കണ്ടുപിടിക്കാൻ പറയുക. അപ്പോൾ ക്രെഡിറ്റ് പെർച്ചേസ് കണ്ടുപിടിക്കാൻ നമ്മൾ യൂസ് ചെയ്യേണ്ട അക്കൗണ്ട് ക്രെഡിറ്റേഴ്സ് അക്കൗണ്ടാണ്. അപ്പോൾ എന്തൊക്കെ ഡെബിറ്റ് സൈഡും ക്രെഡിറ്റ് സൈഡിലും വരാം? ഡെബിറ്റ് സൈഡിൽ ടു ക്യാഷ് പെയ്ഡ്, ക്യാഷ് പേ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ബിൽസ് പേയബിൾ ഇഷ്യൂഡ് ഓർ ആക്സെപ്റ്റഡ് ഉണ്ടെങ്കിൽ അതിൻ്റെ എമൗണ്ട് ശ്രദ്ധിക്കുക. ദെൻ ഡിസ്കൗണ്ട് റിസീവ്ഡ് ഉണ്ടെങ്കിൽ അത് റെക്കോർഡ് ചെയ്യണം. അലവൻസസ് ആൻഡ് റിബേറ്റ്സും റെക്കോർഡ് ചെയ്യണം. ട്രാൻസ്ഫേഴ്സ് ഡെബിറ്റ് വരുന്നെങ്കിൽ റെക്കോർഡ് ചെയ്യണം. പർച്ചേസ് റിട്ടേൺ ഓർ റിട്ടേൺ ഔട്ട്വേർഡ്സ്,
അതുണ്ടെങ്കിൽ റെക്കോർഡ് ചെയ്യണം. ദെൻ ബാലൻസ് കാരിഡ് ഓൺ. ഓക്കെ, ദെൻ ബാലൻസ് ബ്രോഡൺ, ക്രെഡിറ്റ് സൈഡിലാണ് ബാലൻസ് ബ്രോഡൺ വരാം. ദെൻ ക്യാഷ് റിസീവ്ഡ് ഉണ്ടെങ്കിൽ റെക്കോർഡ് ചെയ്യണം. ബിൽസ് പേയബിൾ ഡിസ്കൗണ്ട് ഉണ്ടെങ്കിൽ റെക്കോർഡ് ചെയ്യണം. ട്രാൻസ്ഫേഴ്സ്, ക്രെഡിറ്റ് ട്രാൻസ്ഫേഴ്സ് ഉണ്ടെങ്കിൽ അവിടെ റെക്കോർഡ് ചെയ്യണം. ക്രെഡിറ്റ് ട്രാൻസ്ഫേഴ്സ്, അതിനുശേഷം ബാലൻസ് എടുക്കുക. ബാലൻസ് ആണ് നോർമലി ക്രെഡിറ്റ് പേഴ്സേഴ്സ് ആയിട്ട് വരാം. ഇതെല്ലാം എഴുതി ബാക്കി എടുക്കുന്ന ബാലൻസ്, ഈ ബാലൻസ് ആയിരിക്കും നോർമലി ക്രെഡിറ്റ് പേഴ്ചേസ് ആയിട്ട് നമുക്ക് റെക്കോർഡ് ചെയ്യേണ്ടതായിട്ട് വരാം. ഓക്കെ, ക്രെഡിറ്റ് പേഴ്ചേസ് ഈ ബാലൻസിങ് ഫിഗർ ആയിരിക്കും എപ്പോഴും വരാം. അപ്പോൾ ചിലപ്പോൾ നമ്മളത് ക്രെഡിറ്റ് പേഴ്ചേസ് കണ്ടുപിടിക്കാൻ പറ്റും, ക്രെഡിറ്റ് പേഴ്ചേസ് ബാലൻസിങ് എമൗണ്ട് കണ്ടുപിടിക്കാൻ പറ്റും. ചില സിറ്റുവേഷൻ ക്യാഷ് പെയ്ഡ് ഐഡന്റിഫൈ ആണ്, ക്യാഷ് പെയ്ഡ് ഐഡന്റിഫൈ ചെയ്യുന്ന സിറ്റുവേഷനിൽ ക്രെഡിറ്റ് പേഴ്ചേസ് ഓൾറെഡി തന്നിട്ടുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ക്യാഷ് പെയ്ഡ് ആയിരിക്കും നമ്മൾ കണ്ടുപിടിക്കേണ്ടതായിട്ട് വരാം. അപ്പോൾ രണ്ട് ഇൻഫോർമേഷൻസ് ക്രെഡിറ്റേഴ്സ് അക്കൗണ്ട് വെച്ചുകൊണ്ട് നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും. ഒന്ന് ക്യാഷ് പെയ്ഡും കണ്ടുപിടിക്കാൻ പറ്റും, ഒന്ന് ക്രെഡിറ്റ് പേഴ്ചേസ് നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. ദെൻ ടോട്ടൽ പേർച്ചേസ് കണ്ടുപിടിക്കാൻ, ക്യാഷ് പേർച്ചേസ് പ്ലസ് ക്രെഡിറ്റ് പേർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? ടോട്ടൽ പേർച്ചേസ് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാനായിട്ട് സാധിക്കും. ദെൻ സെക്കൻഡ് വൺ, ഇറ്റ്സ് അസൈൻമെന്റ് ഓഫ് ദ പേർച്ചേസ്. പേർച്ചേസ് കണ്ടുപിടിക്കാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന അക്കൗണ്ട് ആണ് ക്രെഡിറ്റേഴ്സ് അക്കൗണ്ട്. ആൻഡ് ദീസ് ആർ ദ ഡെബിറ്റ് സൈഡ് ട്രാൻസാക്ഷൻ, ആൻഡ് ദീസ് ആർ ദ ക്രെഡിറ്റ് സൈഡ് ട്രാൻസാക്ഷൻ. അപ്പോൾ ഇത് നോർമൽ ഫോർമാറ്റ് ആണ്, ഈ ഫോർമാറ്റുകൾ അറിഞ്ഞിരിക്കണം. നമ്മൾ മനസ്സിലേ പോകുന്ന കാണാപ്പാണ് പഠിക്കുന്നത് മനസ്സിലാക്കണം. ഇത് മനസ്സിലാക്കി എല്ലാ പ്രോബ്ലംസും നമുക്ക് വർക്ക്ഔട്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, സോ ഡെബിറ്റ് സൈഡിൽ എന്തൊക്കെ റെക്കോർഡ് ചെയ്യും, ക്രെഡിറ്റ് സൈഡിൽ എന്തൊക്കെ റെക്കോർഡ് ചെയ്യും, ബാലൻസ് വരുന്നതിനെയാണ് ക്രെഡിറ്റ് പേർച്ചേസ് എന്ന് പറയുക. ഇനി ക്രെഡിറ്റ് പേർച്ചേസ് വന്നിട്ടുണ്ടെങ്കിൽ നോർമലി ഇതായിരിക്കും കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ഇത് റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി വരുന്ന ബാലൻസ് ഇതായിരിക്കും, അതിനെ ക്യാഷ് പെയ്ഡ് എന്ന് പറയും. ഏതെങ്കിലും ഒന്നാണ് ഒരേ സമയം മിസ്സിംഗ് വരുള്ളൂ, അപ്പോൾ ഏതൊരു ഇൻഫോർമേഷൻ അവിടെ നിന്ന് കണ്ടുപിടിക്കേണ്ടതായിട്ട് വരും. ഓക്കെ, ദാറ്റ്സ് ക്രെഡിറ്റേഴ്സ് അക്കൗണ്ട്. ആൻഡ് ദ തേർഡ് വൺ ഈസ് ദ ബിൽസ് റിസീവബിൾ ആൻഡ് ദ ബിൽസ് പേയബിൾ. ഇനി പലപ്പോഴും വരുന്നൊരു എലമെൻ്റ് ആണ് ബിൽസ് റിസീവബിളും ബിൽസ് പേയബിളും. ഇത് പലപ്പോഴും വരും, പക്ഷേ ഇവിടെ ഏറ്റവും കൂടുതൽ കണ്ടുപിടിക്കേണ്ട സൺഡേ ബിൽസ് റിസീവബിൾ ഡ്യൂറിംഗ് ദ ഇയർ, ബിൽസ് പേയബിൾ ഇഷ്യൂഡ് അസെപ്റ്റ് ഡ്യൂറിംഗ് ദ ഇത് രണ്ടാണ് കണ്ടുപിടിക്കേണ്ടി വരാം. ഓക്കെ, അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇവിടെ ഫസ്റ്റ് വൺ ബിൽസ് റിസീവബിൾ ആണ് നമ്മൾ കണ്ടുപിടിക്കുന്നത്. ബിൽസ് റിസീവബിൾ എങ്ങനെയാണ് കണ്ടുപിടിക്കേണ്ടത്? ബിൽസ് റിസീവബിൾ കണ്ടുപിടിക്കുമ്പോൾ നമ്മൾ ആ ബിൽസ് റിസീവബിൾ അക്കൗണ്ടുകളാണ് ക്രിയേറ്റ് ചെയ്യേണ്ടത്. അവിടെ ബിൽസ് റിസീവബിൾ അക്കൗണ്ടാണ് ക്രിയേറ്റ് ചെയ്യുക. ഡെബിറ്റ് സൈഡും വരും, ക്രെഡിറ്റ് സൈഡും വരും. ദെൻ നമുക്ക് സാധാരണ ഗതിയിൽ ഡെബിറ്റ് സൈഡ് റെക്കോർഡ് ചെയ്യേണ്ടത് ബാലൻസ് ബ്രോഡൺ ഉണ്ടായിരിക്കും, അത് റെക്കോർഡ് ചെയ്യുക. ദെൻ സൺട്രി ഡെപ്റ്റേഴ്സ്, ഈ ഇതാണ് നമ്മൾ കണ്ടുപിടിക്കുക. സൺട്രി ഡെപ്റ്റേഴ്സിൽ വരുന്ന എലമെൻ്റ് നമ്മൾ കണ്ടുപിടിക്കേണ്ടതായിട്ട് വരാം. അത് സാധാരണ ഗതിയിൽ ബാലൻസ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ കിട്ടുള്ളൂ. ബാലൻസ് ഫിഗറാണ്, ബാലൻസ് ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. ഓക്കെ, ഇനി ക്രെഡിറ്റ് സൈഡിൽ എന്തൊക്കെ വരും? ക്യാഷ് വരും, ബാങ്ക് വരും, സൺട്രി ഡെപ്റ്റ്, ബിൽസ് റിസീവബിൾ ഡിസ്ഓണർ ഉണ്ടെങ്കിൽ അത് വരും, സൺട്രി ക്രെഡിറ്റേഴ്സ്, ബിൽസ് റിസീവബിൾ എൻഡോഴ്സ്മെന്റ് ക്രെഡിറ്റ് സൈഡ് വരും, ബാലൻസ് കാരിഡ് ഓൺ വരും. അപ്പോൾ ഇത്ര ഇൻഫോർമേഷൻസ് ആണ് ബിൽസ് റിസീവബിൾ അക്കൗണ്ടിൽ നമ്മൾ ക്രിയേറ്റ് ചെയ്യേണ്ടത്. ആ ബിൽസ് റിസീവബിൾ ഇതായിരിക്കും നോർമലി നമ്മൾ കണ്ടുപിടിക്കേണ്ടതായിട്ട് വരാം. എന്താണ് ടു സൺട്രി ഡെപ്റ്റ്? ദാറ്റ് ബിൽസ് റിസീവബിൾ ഡ്യൂറിംഗ് ദ ഇയർ ആണ് നമ്മൾ എപ്പോഴും കണ്ടുപിടിക്കേണ്ടതായിട്ട് വരാം. ബിൽസ് റിസീവബിൾ ഡ്യൂറിംഗ് ദ ഇയർ ആണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടതായിട്ട് എപ്പോഴും വരാം. അപ്പോൾ അത് കണ്ടുപിടിക്കുക, ഇത്രയും ഇൻഫോർമേഷൻ നമ്മൾ ഫില്ല് ചെയ്യണം. ബിൽസ് റിസീവബിളിൻ്റെ ഓപ്പണിംഗ് ബാലൻസ്, ക്ലോസിംഗ് ബാലൻസ് ഇവിടെ വരും. ക്രെഡിറ്റ് സൈഡിൽ ക്യാഷ് വരും, ബാങ്ക് വരും, സൺട്രി ഡെപ്റ്റ്സ് ബ്രാക്കറ്റ്, ബിൽസ് റിസീവബിൾ ഡിസ്ഓണർഡ്, ദെൻ ബൈ സൺട്രി ക്രെഡിറ്റേഴ്സ്, ബിൽസ് റിസീവബിൾ എൻഡോസ്ഡ്, ദെൻ അതിനുശേഷം ബാലൻസ്. ആ ബാലൻസ് ആണ് സൺട്രി ഡെപ്റ്റേഴ്സ് പറഞ്ഞ് എഴുതുക. അതിനാണ് ബിൽസ് റിസീവബിൾ ഡ്യൂറിംഗ് ദ ഇയർ നമ്മൾ കാണിക്കുക. അപ്പോൾ അവിടെ ബിൽസ് റിസീവബിൾ ഡ്യൂറിംഗ് ദ ഇയർ ആണ് ഐഡന്റിഫൈ ചെയ്യേണ്ടതായിട്ട് വരാം. ഓക്കെ, ആൻഡ് അനദർ വൺ ഈസ് അസൈൻമെന്റ് ഓഫ് ദ ബിൽസ് പേയബിൾ. ബിൽസ് പേയബിളിൽ നമുക്കറിയാം ബിൽസ് പേയബിൾ ഇഷ്യൂ ചെയ്തിട്ടുള്ളത് ഡ്യൂറിംഗ് ദ ഇയറിൽ ഇഷ്യൂ ചെയ്തിട്ടുള്ള ബിൽസ് ഇതാണ് കണ്ടുപിടിക്കേണ്ടി വരാം. റെഡിഷ് ആക്കിയിട്ടില്ല എന്നുള്ളത് ഇതാണ് നമ്മൾ നോർമലി ഇവിടെ കണ്ടുപിടിക്കേണ്ടതായിട്ട് വരാം. അപ്പോൾ അത് കണ്ടുപിടിക്കാൻ ബിൽസ് പേയബിൾ അക്കൗണ്ടാണ് ഉണ്ടാക്കേണ്ടത്. അവിടെ ഡെബിറ്റ് സൈഡിൽ എന്തൊക്കെ റെക്കോർഡ് ചെയ്യും? ടു ക്യാഷ്, അവിടെ പേയ്മെന്റ്സ് വന്നിട്ടുണ്ടെങ്കിൽ റെക്കോർഡ് ചെയ്യുക. ദെൻ സൺട്രി ക്രെഡിറ്റേഴ്സ്, ബിൽസ് പേയബിൾ ഡിസ്ഓണർ ചെയ്തിട്ടുള്ള ബിൽസ് പേയബിൾ ഡിസ്ഓണർ ചെയ്തിട്ടുള്ളതാണ് അവിടെ റെക്കോർഡ് ചെയ്യേണ്ടത്. ദെൻ ബാലൻസ് കാരിഡ് ഓൺ, നമുക്ക് ബാലൻസ് കാരിഡ് ഓൺ വരുന്നത് ഇവിടെ റെക്കോർഡ് ചെയ്യണം. ദെൻ ബാലൻസ് ബ്രോഡൺ, ഓപ്പണിംഗ് ബാലൻസ് ഉണ്ടായിരിക്കും, ക്ലോസിംഗ് ബാലൻസ്, ഇത് ക്ലോസിംഗ് ബാലൻസ്, ഇത് ഓപ്പണിംഗ് ബാലൻസ്. ഇതെല്ലാം എഴുതി കഴിഞ്ഞ് വരുന്ന ആ ഷോർട്ടേജ്, ഇതിനെയാണ് ഷോർട്ടേജ് എന്ന് പറയുക. ഈ ഷോർട്ടേജ് ആണ് നോർമലി നമ്മുടെ ബിൽസ് പേയബിൾ ഇഷ്യൂഡ് ആയിട്ട് നമ്മൾ ട്രീറ്റ് ചെയ്യാം. അപ്പോൾ ഡ്യൂറിംഗ് ദ ഇയർ ആണ് കണ്ടുപിടിക്കേണ്ടത്. ബിൽസ് റിസീവബിൾ ഡ്യൂറിംഗ് ദ ഇയർ കണ്ടുപിടിക്കാൻ ഇവിടെയാണ് ബാലൻസിംഗ് ഫിഗർ വരാം. ബിൽസ് പേബിൾ ഇഷ്യൂഡ് ഡ്യൂറിംഗ് ദ ഇയർ കണ്ടുപിടിക്കാൻ ഇവിടെയാണ് അതിൻ്റെ ബാലൻസിംഗ് ഫിഗർ വരാം. ഈ രണ്ട് എലമെന്റുകളാണ് നമ്മളിവിടെ കണ്ടുപിടിക്കേണ്ടതായിട്ട് വരുന്നത്. അപ്പോൾ അതിന് നമ്മൾ ബിൽസ് റിസീവബിൾ അക്കൗണ്ടും പ്രിപ്പയർ ചെയ്യണം, ബിൽസ് പേബിൾ അക്കൗണ്ടും പ്രിപ്പയർ ചെയ്യണം. ബിൽസ് റിസീവബിൾ അക്കൗണ്ട് പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ബിൽസ് റിസീവബിൾ ഡ്യൂറിംഗ് ദ ഇയർ ഐഡന്റിഫൈ ചെയ്യാനായിട്ട് സാധിക്കും. ഡ്യൂറിംഗ് ദ ഇയർ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാനായിട്ട് സാധിക്കും. ബിൽസ് പേബിൾ അക്കൗണ്ട് പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ബിൽസ് പേബിൾ ഇഷ്യൂ ഡ്യൂറിംഗ് ദ ഇയർ നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് രണ്ടുമാണ് നമുക്കിവിടെ ഈ എലമെന്റുമാണ് നമുക്കിവിടെ കണ്ടുപിടിക്കേണ്ടതായിട്ട് വരാം. അപ്പോൾ അതിന് നമ്മൾ ബിൽസ് റിസീവബിൾ അക്കൗണ്ടും ബിൽസ് പേബിൾ അക്കൗണ്ടും പ്രിപ്പയർ ചെയ്യണം. ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ മാത്രമേ ഇത് ഐഡന്റിഫൈ ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. ഓക്കെ, ദറ്റ്സ് എ ഫോർത്ത് വൺ, ബിൽസ് പേബിൾ. തേർഡ് വൺ ഇസ് എ ബിൽസ് റിസീവബിൾ. ആൻഡ് അനദർ എലമെന്റ് ഇസ് കാൽക്കുലേഷൻ ഓപ്പണിംഗ് സ്റ്റോക്കാണ്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് എലമെന്റ് ആണ് ഓപ്പണിംഗ് സ്റ്റോക്കിന്റെ കാൽക്കുലേഷൻ.
ഓപ്പണിംഗ് സ്റ്റോക്ക് മീൻസ് ദ എങ്ങനെയാണ് കണ്ടുപിടിക്കുക? ഓപ്പണിംഗ് സ്റ്റോക്ക് ഈസ് കോസ്റ്റ് ഓഫ് ഗുഡ് സോൾഡ് പ്ലസ് ക്ലോസിംഗ് സ്റ്റോക്ക് മൈനസ് പെർച്ചേസസ് മൈനസ് ഡയറക്റ്റ് എക്സ്പെൻസസ്. എങ്ങനെയാണ് നമ്മൾ ഓപ്പണിംഗ് സ്റ്റോക്ക് കണ്ടുപിടിക്കുക? കോസ്റ്റ് ഓപ്പണിംഗ് സ്റ്റോക്ക് ഈക്വൽ ടു കോസ്റ്റ് ഓഫ് ഗുഡ് സോൾഡ് പ്ലസ് ക്ലോസിംഗ് സ്റ്റോക്ക് മൈനസ് പെർച്ചേസസ് മൈനസ് ഡയറക്റ്റ് എക്സ്പെൻസസ്. ഇത് വെച്ചുകൊണ്ടാണ് നമ്മൾ ഓപ്പണിംഗ് സ്റ്റോക്ക് കണ്ടുപിടിക്കുക. ദെൻ കോസ്റ്റ് ഓഫ് ഗുഡ് സോൾഡ് മീൻസ് സെയിൽസ് മൈനസ് ഗ്രോസ് പ്രോഫിറ്റ്. എന്താണ് കോസ്റ്റ് ഓഫ് ഗുഡ് സോൾഡ്? കോസ്റ്റ് ഓഫ് ഗുഡ് സോൾഡ് മീൻസ് സെയിൽസ് മൈനസ് ഗ്രോസ് പ്രോഫിറ്റ് ആണ്. സെയിൽസിൽ നിന്ന് ഗ്രോസ് പ്രോഫിറ്റ് കുറച്ച് കഴിഞ്ഞാൽ കിട്ടുന്നതായിരിക്കും നമ്മുടെ കോസ്റ്റ് ഓഫ് ഗുഡ് സോൾഡ്. അപ്പോൾ കോസ്റ്റ് ഓഫ് ഗുഡ് സോൾഡ് കിട്ടിയിട്ടില്ലെങ്കിൽ ഇത് ഇങ്ങനെ കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. ദെൻ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യണം ഓപ്പണിംഗ് സ്റ്റോക്കിലൂടെ കോസ്റ്റ് ഓഫ് ഗുഡ് സോൾഡ് പ്ലസ് ക്ലോസിംഗ് സ്റ്റോക്ക് മൈനസ് പെർച്ചേസസ് മൈനസ് ഡയറക്റ്റ് എക്സ്പെൻസസ്. ദാറ്റ് ഈസ് യുവർ ദ ഓപ്പണിംഗ് സ്റ്റോക്ക്. അതാണ് നമ്മുടെ ഓപ്പണിംഗ് സ്റ്റോക്ക്. ഇനി ചില ക്വസ്റ്റിൻ്റെ ദ ഗ്രോസ് പ്രോഫിറ്റ് റേഷ്യോസ് ഗിവൻ ആസ് എ പെർസെൻറ്റേജ് ഓഫ് കോസ്റ്റ് ഓഫ് സെയിൽസ് ആയിട്ട് തരും. ചില ക്വസ്റ്റ്യൻസ് വരുമ്പോൾ നമ്മുടെ സാധാരണ ശ്രദ്ധിക്കണം, ഗ്രോസ് പ്രോഫിറ്റ് തരണത് കോസ്റ്റ് ഓഫ് സെയിൽസിലായിരിക്കും. ശ്രദ്ധിക്കുക, ഗ്രോസ് പ്രോഫിറ്റ് റേഷ്യോസ് ഗിവൻ ദ പെർസെൻറ്റേജ് ഓഫ് കോസ്റ്റ് ഓഫ് സെയിൽസ്, ദ റേറ്റ് മസ്റ്റ് ബി കൺവേർട്ട് ഇൻ ദ പെർ സെയിൽ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആ റേറ്റ് നമ്മൾ സെയിൽസിലേക്ക് മാറ്റണം. സെയിൽസിലേക്ക് മാറ്റിയിട്ട് വേണം കണ്ടുപിടിക്കാൻ. അതാണ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. പലപ്പോഴും ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പലപ്പോഴും ഗ്രോസ് പ്രോഫിറ്റ് തരണത് കോസ്റ്റ് ഓഫ് സെയിൽസിലായിരിക്കാം. കോസ്റ്റ് ഓഫ് സെയിൽസിലായി കഴിഞ്ഞാൽ നിങ്ങൾ അതിനെ എന്താക്കി മാറ്റണം? സെയിൽസിലേക്ക് കൺവേർട്ട് ചെയ്യണം. സെയിൽസിലേക്ക് കൺവേർട്ട് ചെയ്തിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ? പ്രോബ്ലംസ് ചെയ്യാം. അപ്പം എങ്ങനെ കൺവേർട്ട് ചെയ്യുക? ഗ്രോസ് പ്രോഫിറ്റ് ഓൺ സെയിൽസ് ഇങ്ങനെ കൺവേർട്ട് ചെയ്യുക. പെർസെൻറ്റേജ് ഓഫ് ഗ്രോസ് പ്രോഫിറ്റ് ഓൺ സെയിൽ ഈക്വൽ ടു പെർസെൻറ്റേജ് ഓഫ് ഗ്രോസ് പ്രോഫിറ്റ് ഓൺ കോസ്റ്റ്. കോസ്റ്റ് പറഞ്ഞിട്ടായിരിക്കും പ്ലസ്, സോറി, പെർസെൻറ്റേജ് ഓഫ് ഗ്രോസ് പ്രോഫിറ്റ് ഓൺ കോസ്റ്റ് ഇൻ ടു ഹൺഡ്രഡ് ഡിവൈഡ് ബൈ ഹൺഡ്രഡ് പ്ലസ് ഗ്രോസ് പ്രോഫിറ്റ് ഓൺ കോസ്റ്റ്. ഇങ്ങനെയാണ് അത് കൺവേർട്ട് ചെയ്യേണ്ടത്. അപ്പോൾ സെയിൽസിലാണ് തന്നെങ്കിൽ, കോസ്റ്റ് ഓഫ് സെയിൽസിലാണ് തന്നെങ്കിൽ സെയിൽസിലേക്ക് മാറ്റണം. സെയിൽസിലേക്ക് എങ്ങനെ മാറ്റും? പെർസെൻറ്റേജ് ഗ്രോസ് പ്രോഫിറ്റ് ഓൺ സെയിൽസ് കണ്ടുപിടിക്കാൻ പെർസെൻറ്റേജ് ഗ്രോസ് പ്രോഫിറ്റ് ഓൺ കോസ്റ്റ് ഇൻ ടു ഹൺഡ്രഡ് ഡിവൈഡ് ബൈ ഹൺഡ്രഡ് പ്ലസ് പെർസെൻറ്റേജ് ഓഫ് ഗ്രോസ് പ്രോഫിറ്റ് ഓൺ കോസ്റ്റ്. ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഫിഗറിനെ എവിടേക്ക് മാറ്റാൻ പറ്റും? സെയിൽസിലേക്ക് മാറ്റിയിട്ട് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അത് ചില കാൽക്കുലേഷൻ ആവശ്യമായിട്ട് വരുന്ന എലമെൻറ്റാണ്. ഗ്രോസ് പ്രോഫിറ്റ് കോസ്റ്റ് ഓഫ് സെയിൽസാണ് തരുന്നതെങ്കിൽ അതിനെ സെയിൽസിലേക്ക് കൺവേർട്ട് ചെയ്യും. എങ്ങനെ സെയിൽസിലേക്ക് കൺവേർട്ട് ചെയ്യും? പെർസെൻറ്റേജ് ഓഫ് ഗ്രോസ് പ്രോഫിറ്റ് ഓൺ സെയിൽസ് ഈക്വൽ ടു പെർസെൻറ്റേജ് ഗ്രോസ് പ്രോഫിറ്റ് ഓൺ കോസ്റ്റ് ഇൻ ടു ഹൺഡ്രഡ് ഓൾ ഡിവൈഡ് ഹൺഡ്രഡ് പ്ലസ് പെർസെൻറ്റേജ് ഓഫ് ഗ്രോസ് പ്രോഫിറ്റ് ഓൺ കോസ്റ്റ്. ഇങ്ങനെ വെച്ചുകൊണ്ട് നമുക്കത് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. അതാണ് ഓപ്പണിംഗ് സ്റ്റോക്കുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന കാൽക്കുലേഷൻ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം. ഈ ഗ്രോസ് പ്രോഫിറ്റ് കണ്ടുപിടിക്കാൻ പലപ്പോഴും ഈ ലോജിക്ക് നമുക്ക് ആവശ്യമായിട്ട് വരും. പെർസെൻറ്റേജ് ഓഫ് സെയിൽസ് ആണെങ്കിൽ കണ്ടുപിടിക്കാനുള്ള എലമെൻ്റ് ആണ്. സോ ഫിഫ്ത് വൺ ഇസ് എ കാൽക്കുലേഷൻ ഓഫ് ദ ഓപ്പണിംഗ് സ്റ്റോക്ക്. ആൻഡ് ദ സിക്സ്ത് വൺ ക്ലോസിംഗ് സ്റ്റോക്ക്. ഇനി നമുക്കറിയാം ഓപ്പണിംഗ് സ്റ്റോക്ക് പറഞ്ഞപ്പോൾ ക്ലോസിംഗ് സ്റ്റോക്കാണ്. ക്ലോസ്റ്റ് എങ്ങനെയാണ്? ക്ലോസിംഗ് സ്റ്റോക്ക് ഈക്വൽ ടു ഓപ്പണിംഗ് സ്റ്റോക്ക് പ്ലസ് പെർച്ചേസസ് മൈനസ് കോസ്റ്റ് ഓഫ് സെയിൽസ് ഓർ കോസ്റ്റ് ഓഫ് ഗുഡ്സ് സോൾഡ്. ഇങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും. ക്ലോസിംഗ് സ്റ്റോക്ക് കണ്ടുപിടിക്കാൻ വളരെ ഈസിയാണ്. ഓപ്പണിംഗ് സ്റ്റോക്ക് പ്ലസ് പെർച്ചേസസ് മൈനസ് കോസ്റ്റ് ഓഫ് സെയിൽസ് ഓർ കോസ്റ്റ് ഓഫ് ഗുഡ്സ് സോൾഡ്. ഇഫ് ദേർ ആർ വേജ് ആൻഡ് അതർ ഡയറക്റ്റ് എക്സ്പെൻസസ് ഉണ്ടെങ്കിൽ ക്ലോസിംഗ് സ്റ്റോക്ക് എങ്ങനെ കണ്ടുപിടിക്കും? വേജ് അതൊരു ഡയറക്റ്റ് എക്സ്പെൻസിലും കയറും. ഡയറക്റ്റ് എക്സ്പെൻസുകളും അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ടെങ്കിൽ വേജും ഡയറക്റ്റ് എക്സ്പെൻസിക്ക് വരുന്നത് എങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും? ക്ലോസിംഗ് സ്റ്റോക്ക് ഈക്വൽ ഓപ്പണിംഗ് സ്റ്റോക്ക് പ്ലസ് പെർച്ചേസസ് പ്ലസ് ഡയറക്റ്റ് എക്സ്പെൻസസ് മൈനസ് കോസ്റ്റ് ഓഫ് സെയിൽസ് ഓർ കോസ്റ്റ് ഓഫ് ഗുഡ്സ് സോൾഡ്. ഇതാണ് ശ്രദ്ധിക്കേണ്ട കാര്യം. ഡയറക്റ്റ് എക്സ്പെൻസിനെ കൂടെ നമ്മൾ ആഡ് ചെയ്യണം. അതാണ് ശ്രദ്ധിക്കുക, ഓപ്പണിംഗ് സ്റ്റോക്ക് പ്ലസ് പെർച്ചേസസ് പ്ലസ് ഡയറക്റ്റ് എക്സ്പെൻസുകൾ വരുന്നുണ്ടെങ്കിൽ അത് നമ്മളിവിടെ എടുത്ത് ആഡ് ചെയ്തിട്ട് വേണം അത് കംപ്ലീറ്റ് ചെയ്യാൻ. ക്ലോസിംഗ് സ്റ്റോക്ക് ഈക്വൽ ടു ഓപ്പണിംഗ് സ്റ്റോക്ക് പ്ലസ് പെർച്ചേസസ് മൈനസ് കോസ്റ്റ് ഓഫ് ഗുഡ്സ് സോൾഡ്. ആൻഡ് സപ്പോസ് ഇഫ് ദർ ഇസ് വേജ് ആൻഡ് ഡയറക്റ്റ് എക്സ്പെൻസസ്, ക്ലോസിംഗ് സ്റ്റോക്ക് ഈക്വൽ ടു ഓപ്പണിംഗ് സ്റ്റോക്ക് പ്ലസ് പെർച്ചേസസ് പ്ലസ് ഡയറക്റ്റ് എക്സ്പെൻസസ് മൈനസ് കോസ്റ്റ് ഓഫ് ഗുഡ്സ് സോൾഡ് ഓർ കോസ്റ്റ് ഓഫ് സെയിൽസ്. ദിസ് എ ഫോർമുല ഫോർ ദ കാൽക്കുലേഷൻ ഓഫ് ദ ക്ലോസിംഗ് സ്റ്റോക്ക്, ആൻഡ് ദിസ് എ ഫോർമുല ഫോർ ദ ഓപ്പണിംഗ് സ്റ്റോക്ക്, ആൻഡ് ദിസ് എ ഫോർമുല ഫോർ ദ ക്ലോസിംഗ് സ്റ്റോക്ക്. ആൻഡ് സെവൻത് വൺ ഈസ് എ ക്യാഷ് ബാലൻസ്. ഇനി ഏറ്റവും കൂടുതൽ ആവശ്യമായിരുന്ന ക്യാഷ് ബാലൻസ് കണ്ടുപിടിക്കാം. ക്യാഷ് ബാലൻസ് കണ്ടുപിടിക്കാൻ ഒരുപാട് ട്രാൻസാക്ഷൻ റെക്കോർഡ് ചെയ്ത് വരും. അപ്പോൾ നോർമലി ക്ലോസിംഗ് ബാലൻസോ ക്യാഷ് ബാലൻസാണ് എപ്പോഴും കണ്ടുപിടിക്കുന്നത്. ഈ ബാലൻസ് കേട്ടോ കണ്ടുപിടിക്കേണ്ടി വരാം. അവിടെ ഓപ്പണിംഗ് ബാലൻസ് വന്നിട്ട് ക്ലോസിംഗ് ബാലൻസ് കണ്ടുപിടിക്കാൻ വരാം. അപ്പോൾ എന്തൊക്കെ ഇൻഫോർമേഷൻസ് ആണ് ക്യാഷുമായിട്ട് റിലേറ്റഡ് വരാം. സോ ഡെബിറ്റ് സൈഡ് ബാലൻസ് ബ്രോഡർ ഉണ്ടായിരിക്കും, ക്യാപിറ്റൽ ഉണ്ടായിരിക്കും, സെയിൽസ് ക്യാഷ് സെയിൽസ് ആണ്, ഡെപ്റ്റേഴ്സ് ആസ് പെർ ദ ഡെപ്റ്റേഴ്സ് അക്കൗണ്ട്, ലോൺ ഫ്രം എനി വൺ, ദെൻ ബാങ്ക് അക്കൗണ്ട്, വിഡ്രോവൽസ്. ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഡെബിറ്റ് സൈഡിലാണ് ട്രീറ്റ് ചെയ്യേണ്ടത്. ടു ബാലൻസ് ബ്രോഡർ ഡൗൺ, ടു ക്യാപിറ്റൽ, ടു സെയിൽസ്, ടു ഡെപ്റ്റേഴ്സ്, ടു ലോൺ ഫ്രം എനി വൺ, ടു ബാങ്ക് അക്കൗണ്ട്. ഇതൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഡെപ്റ്റേഴ്സ് സൈഡിലാണ്, ഡെബിറ്റ് സൈഡിലാണ് ട്രീറ്റ് ചെയ്യേണ്ടത്. ഇനി ക്രെഡിറ്റ് സൈഡിൽ എന്തൊക്കെ ഇൻഫോർമേഷൻ ചെയ്തിട്ട് വരും? ഫേർണിച്ചർ, അതർ അസെറ്റ്സ്, കാര്യങ്ങൾ, ക്യാഷ് പെർച്ചേസസ്, ഡ്രോയിങ്സ്, ഇനി എക്സ്പെൻസ് ലൈക്ക് സാലറി, റെന്റ്, എക്സെട്ര, പേഴ്സണൽ ഡ്രോയിങ്സ്, ക്രെഡിറ്റേഴ്സ് അക്കൗണ്ട് ആസ് പെർ ക്രെഡിറ്റേഴ്സ്, ലോൺ ടു എനി വൺ, ബാങ്ക് ഓവർ ഡ്രാഫ്റ്റ്, ഇൻട്രസ്റ്റ് ഓൺ ഓവർ ഡ്രാഫ്റ്റ്, ബാങ്ക് ഡെപ്പോസിറ്റ്സുകൾ ഉണ്ടെങ്കിൽ,
കാരേജ് ഇൻവേർഡ്സ് ആൻഡ് ഔട്ട്വേർഡ്സ് മിസ്ലേനിയസ് എക്സ്പെൻസ് അങ്ങനെ എന്ത് എക്സ്പെൻസുകൾ വരുന്നു ആ എക്സ്പെൻസ് നമ്മൾ ക്രെഡിറ്റ് സൈഡിലാണ് നോർമലി അവിടെ ട്രീറ്റ് ചെയ്യേണ്ടതായിട്ട് വരാം. ഓക്കെ, ഡെബിറ്റ് സൈഡിൽ ഉള്ള ഇൻകംസ് ക്രെഡിറ്റ് സൈഡിലെ എക്സ്പെൻസ് ഉള്ള ട്രീറ്റ് ചെയ്യുക, അതിനുശേഷമാണ് അതിൻ്റെ ബാലൻസ് കാരി ഡൗൺസ് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ ഈ ബാലൻസ് കാരി ഡൗൺ ആണ് ക്യാഷ് അക്കൗണ്ടിൽ നിന്ന് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യേണ്ടി വരാം. അപ്പോൾ അവിടെ നമ്മൾ എന്തൊക്കെ ഇൻകംസ് വരുന്നുണ്ട്, എന്തൊക്കെ എക്സ്പെൻസ് വരുന്നുണ്ട്. ഇൻകംസ് നോർമൽ ബാലൻസ് വരുന്ന ക്യാപിറ്റൽ ഉണ്ടായിരിക്കും, സെയിൽസ് ഉണ്ടായിരിക്കും, ഡെബ്റ്റേഴ്സ് ഉണ്ടായിരിക്കും, നാസ് ലോൺ ഫ്രം എനി വൺ ഉണ്ടായിരിക്കും, ബാങ്ക് അക്കൗണ്ട് വിഡ്രോവൽസ് ഉണ്ടായിരിക്കും. അപ്പോൾ ഇതൊക്കെ നമ്മളെ സംബന്ധിച്ച് നോർമലി ഇൻകംസ് ആയി ട്രീറ്റ് ചെയ്യും. ഇതൊക്കെ നമ്മുടെ എക്സ്പെൻസ്, ഫേർണിച്ചർ വാങ്ങിക്കുക, ക്യാഷ് പെർച്ചേസ് നടത്തുക, ഡ്രോയിങ്സ്, സാലറി കൊടുക്കുക, പേഴ്സണൽ ഡ്രോയിങ്സ്, ക്രെഡിറ്റേഴ്സ് അക്കൗണ്ട് വരിക, ലോൺ ടു എനി വൺ, ബാങ്ക് ഓവർ ഡ്രാഫ്റ്റ്, ഇൻട്രസ്റ്റ് ഓൺ ഓവർ ഡ്രാഫ്റ്റ്, ബാങ്ക് ഡെപ്പോസിറ്റ്സ് ഉണ്ടാവുക, ക്യാരേജ് ഇൻവേർഡ്സ് ആൻഡ് ഔട്ട്വേർഡ്, മിസ്ലേനി എക്സ്പെൻസ്, ഇതൊക്കെ നമ്മുടെ എക്സ്പെൻസ് ആയി ട്രീറ്റ് ചെയ്യും. അതിനുശേഷം ബാലൻസ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടുക, ബാലൻസ് ക്യാരി ഡൗൺസ് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് സാധിക്കുക. ഓക്കെ, ദറ്റ് ഇസ് സെവൻത് വൺ, ഐഡൻറ്റിഫൈ ദ ക്യാഷ് ബാലൻസ്. ദാറ്റ് മീൻസ് ബാലൻസ് ക്യാരി ഡൗൺ എങ്ങനെയാണ് ക്ലോസിംഗ് ബാലൻസ് ക്യാഷിൻ്റെ ഐഡൻറ്റിഫൈ ചെയ്യണം, ഇതാണ് ഇവിടെ സ്പെസിഫൈ ചെയ്ത്. ആൻഡ് എയ്ത്ത് വൺ ഈസ് അസൻ്റെ ബാങ്ക് ബാലൻസ്. ഇനി ബാങ്ക് ബാലൻസ് കണ്ടുപിടിക്കേണ്ടി വരും, ബാങ്ക് ബാലൻസിലും ബാലൻസ് ക്യാരി ഡൗൺ കണ്ടുപിടിക്കേണ്ട. ബാങ്ക് ബാലൻസ് എന്തൊക്കെയാണ് നോർമൽ റെക്കോർഡ് ചെയ്യുക, ബാങ്ക് ബാലൻസ് കണ്ടുപിടിക്കുക, ഇപ്പോൾ ക്ലോസിംഗ് ബാലൻസ് ആണ് കണ്ടുപിടിക്കണമെങ്കിൽ എന്തൊക്കെ റെക്കോർഡ് ചെയ്യും, ദാറ്റ് മീൻസ് ടു ബാലൻസ് ഡ്രോ ഡൗൺ, സാധാരണ ഒരു ബാലൻസ് ഡ്രോ ഡൗൺ ആയിരിക്കും. ദെൻ ടു ക്യാഷ് അക്കൗണ്ട്, ഡെപ്പോസിറ്റ്സ് ഉണ്ടെങ്കിൽ നോർമൽ ഡെബിറ്റ് സൈഡിൽ വരും, ഓവർ ഡ്രാഫ്റ്റ് ഉണ്ടെങ്കിൽ ക്രെഡിറ്റ് സൈഡിലാണ്, ക്യാഷ് അക്കൗണ്ട് വിഡ്രോവൽസ് ഉണ്ടെങ്കിൽ ക്രെഡിറ്റ് സൈഡിലാണ്, അതിന് ശേഷം വരുന്നതായിരിക്കും എൻ്റെ ബാലൻസ് കാരണം. അപ്പോൾ ഇത്ര എലമെൻസ് ആണ് ബാങ്ക് ബാലൻസ് കണ്ടുപിടിക്കുമ്പോൾ ആവശ്യമായിട്ട്. ഒന്ന് ഓപ്പണിംഗ് ബാലൻസ്, ഇറ്റ്സ് എ ബാലൻസ് ബ്രോ ഡൗൺ. ഡെപ്പോസിറ്റ്സ് ഉണ്ടെങ്കിൽ നമുക്ക് ഡെപ്പോസിറ്റ്സ് ഡെബിറ്റ് ചെയ്യാണ് ചെയ്യുക, ദെൻ ഓവർ ഡ്രാഫ്റ്റ് ക്രെഡിറ്റ് ചെയ്യുന്നു, ദെൻ ക്യാഷ് അക്കൗണ്ട് വിഡ്രോവൽസ് ഉണ്ടെങ്കിൽ നമ്മൾ ക്രെഡിറ്റ് ചെയ്യും. അപ്പോൾ ഇവിടെ നമ്മൾ നോർമൽ അതേ യൂസ് ചെയ്ത ഒരുപാട് കാര്യങ്ങൾ തന്നെ നമുക്ക് ഇവിടെ ആവശ്യമായിട്ട് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ തന്നെയാണ് ബാങ്ക് ബാലൻസിൻ്റെ പ്രിപ്പറേഷൻ ആവശ്യമായിട്ട്. ഒന്ന് ബാലൻസ് ബ്രോ ഡൗൺ, ഒന്ന് ഇവിടെ ഡെബിറ്റ് സൈഡിൽ വരുന്ന ബാലൻസ് ബ്രോ ഡൗൺ റെക്കോർഡ് ചെയ്യണം, ദെൻ ഡെപ്പോസിറ്റ്സ് ഉണ്ടെങ്കിൽ റെക്കോർഡ് ചെയ്യണം, ഓവർ ഡ്രാഫ്റ്റ് ഉണ്ടെങ്കിൽ ക്രെഡിറ്റ് ചെയ്യണം, ദെൻ ഓട്ടോമാറ്റിക് ക്യാഷ് അക്കൗണ്ട്സ് ഉണ്ടെങ്കിൽ വിഡ്രോവൽസ് ഉണ്ടെങ്കിൽ ക്രെഡിറ്റ് സൈഡിൽ കാണിക്കണം. അതിന് ശേഷമാണ് ബാലൻസ് കാര്യം എടുക്കാനായിട്ട് സാധിക്കണം. ഇത്തരം ഈ എട്ട് മിസ്സിംഗ് ഫിഗേഴ്സുകളാണ് നമുക്ക് ഏറ്റവും കൂടുതൽ കണ്ടുപിടിക്കേണ്ടതായിട്ട് വരാം. ലിസൺ, വൺ ഓഫ് ദി ഇമ്പോർട്ടൻറ്റ് എലമെൻ്റ് ഇസ് കാൽക്കുലേഷൻ മിസ്സിംഗ് ഫിഗേഴ്സ്. നമുക്ക് സിംഗിൾ എൻട്രീനെ ഡബിൾ എൻട്രി ആക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ആവശ്യമായിട്ട് വരുന്ന എലമെൻറ്റുകളാണ് ഈ മിസ്സിംഗ് ഫിഗേഴ്സിൻ്റെ കാൽക്കുലേഷൻസ്. അപ്പോൾ മിസ്സിംഗ് ഫിഗേഴ്സ് ഏറ്റവും കൂടുതൽ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്ത് നമ്മൾ എടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ കൺവേർട്ട് ചെയ്യുമ്പോൾ ഒരുപാട് മിസ്സിംഗ് ഫിഗേഴ്സ് ഐഡൻറ്റിഫൈ ചെയ്യേണ്ടതായിട്ട് വരും. ദെൻ ബാക്കിയുള്ള സ്റ്റേറ്റ്മെൻറ്റും ട്രീറ്റ്മെൻറ്റൊക്കെ വളരെ ഈസി തന്നെയാണ്. നമുക്കിത് എന്തൊക്കെ മിസ്സിംഗ് ഫിഗേഴ്സ് വരും അതൊക്കെ നമ്മൾ കണ്ടുപിടിച്ചിട്ട് വേണം തന്നെ കൺവേർട്ട് ചെയ്യാൻ. കൺവേർട്ട് ചെയ്യണം, നമ്മൾ നോർമലി വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. നമുക്ക് ആ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ അറിയാം. കാരണം സിംഗിൾ എൻട്രി ഡബിൾ എൻട്രി ആക്കി മാറ്റണം. അപ്പോൾ നമുക്ക് ട്രേഡിംഗ് അക്കൗണ്ട്, പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട്, ബാലൻസ് ഷീറ്റ് ഇതൊക്കെയാണ് കൂടുതൽ പ്രിപ്പയർ ചെയ്യേണ്ടതായിട്ട് വരാം. പക്ഷേ ഇവിടെ ഒരുപാട് മിസ്സിംഗ് ഫിഗേഴ്സ് വരും. ആ മിസ്സിംഗ് ഫിഗേഴ്സ് ഒന്ന് കണ്ടുപിടിക്കേണ്ടതായിട്ട് വരും. അതിനുശേഷം മാത്രമേ സിംഗിൾ എൻട്രിനെ ഡബിൾ എൻട്രി ആക്കി മാറ്റാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ അതിൽ ആദ്യത്തെ വന്നാണ് അസറ്റൈൻമെൻറ്റ് സെയിൽസ്. സെയിൽസ് കിട്ടിക്കഴിഞ്ഞാൽ മാത്രം നമുക്ക് നോർമൽ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഫോർവേഡ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ക്രെഡിറ്റ് സെയിൽ കണ്ടുപിടിക്കുക, ഡെബ്റ്റേഴ്സ് അക്കൗണ്ട് യൂസ് ചെയ്യുന്നു, ഡെബ്റ്റേഴ്സ് അക്കൗണ്ട് ആൻഡ് ഫോർ ദ ക്രെഡിറ്റ് സെയിൽ, ക്രെഡിറ്റേഴ്സ് അക്കൗണ്ട്, ക്രെഡിറ്റ് പെർച്ചേസ് ആൻഡ് ടോട്ടൽ പെർച്ചേസ്, ക്യാഷ് പെർച്ചേസ് പ്ലസ് ക്രെഡിറ്റ് പെർച്ചേസ് ആൻഡ് ബിൽസ് റിസീവബിൾ ഡ്യൂറിംഗ് ദ ഇയർ, ബിൽസ് പേയബിൾ ഡ്യൂറിംഗ് ദ ഇയർ ആൻഡ് ഓപ്പണിംഗ് സ്റ്റോക്ക് കാൽക്കുലേഷൻ ഓഫ് ദ ഓപ്പണിംഗ് സ്റ്റോക്ക് ആൻഡ് കാൽക്കുലേഷൻ ഓഫ് ദ ക്ലോസിംഗ് സ്റ്റോക്ക്, ക്ലോസിംഗ് സ്റ്റോക്ക് കാൽക്കുലേഷൻ ആൻഡ് സെവൻത് വൺ അസറ്റൈൻമെൻറ്റ് ആ ക്യാഷ് ബാലൻസ്, പ്രിപ്പയറിംഗ് ദ ക്യാഷ് അക്കൗണ്ട് ആൻഡ് എയ്ത്ത് വൺ ഇസ് അസറ്റൈൻമെൻറ്റ് ദ ബാങ്ക് ബാലൻസ്, ദാറ്റ് മീൻസ് പ്രിപ്പയറിംഗ് ദ ബാങ്ക് അക്കൗണ്ട്. ഇത്രയും കാര്യങ്ങൾ നമ്മൾ മിസ്സിംഗ് ഫിഗേഴ്സ് കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന ഫോമാറ്റുകൾ, ഇതൊക്കെ നമ്മൾ നന്നായിട്ട് അറിഞ്ഞിരിക്കണം. കാണാപ്പണം പഠിക്കാത്തൊരു കുഴപ്പമില്ല, നന്നായിട്ട് അറിഞ്ഞിരിക്കേണ്ട ഫോമാറ്റുകളാണ് ഇതെല്ലാം. ഓക്കെ, ആൻഡ് വാട്ട് ദ ഡിഫറൻസ് ബിറ്റ്വീൻ ദ സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് അഫയേഴ്സ് ആൻഡ് ബാലൻസ് ഷീറ്റ്. അതിന് സിംഗിൾ എൻട്രി പോയിന്റ് ഓഫ് വ്യൂ വൺ ഓഫ് ദി ഇമ്പോർട്ടൻറ്റ് സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് അഫയേഴ്സ്, വാട്ട് ദ ഡബിൾ എൻട്രി പോയിന്റ് ഓഫ് വ്യൂ വൺ ഓഫ് ദി ഇമ്പോർട്ടൻറ്റ് എലമെൻറ്റ് ഇസ് ദ ബാലൻസ് ഷീറ്റ്. ഓക്കെ, ആൻഡ് വാട്ട് ദ ഡിഫറൻസ് ബിറ്റ്വീൻ ദ സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് അഫയേഴ്സ് ആൻഡ് ദ ബാലൻസ് ഷീറ്റ്. The statement of affairs showing the assets and liabilities of the capital entity prepared on the base single entry system. Statement of affairs is single entry system la nammal ettum kooda avashyamayittu varu. The balance sheet is a part of the double entry system. Balance sheet nammal book keeping inde bhaga double entry system inde bhagamayittada maintain cheyyum. That's the balance sheet, is a part of the double entry system. And capital, nothing more than a balance figure. Ivada arey namukku rendu capital, opening capital um closing capital um kandupidikka balancing aanu use cheyya. ബട്ട് ഇറ്റ് ഇസ് എ ഡിറൈവ്ഡ് ഫ്രം, ഇത് കണ്ടുപിടിക്കുന്നത് ലെഡ്ജേഴ്സ് പ്രിപ്പയർ ചെയ്തുകൊണ്ടാണ്. ഇവിടെ ലെഡ്ജർ പ്രിപ്പയർ ചെയ്തുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യാം, ക്യാപിറ്റൽ കണ്ടുപിടിക്കാം. ദെൻ പാർട്ട് ഓഫ് ഫിനാൻസ് സ്റ്റേറ്റ്മെൻ്റ് ആണെന്ന് ചോദിച്ചാൽ സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് അഫയേഴ്സ് ഒരിക്കലല്ല, പക്ഷേ ബാലൻസ് ഷീറ്റ് ഇസ് എ പാർട്ട് ഓഫ് ദ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ്. ആൻഡ് ഒബ്ജക്റ്റീവ് ഫൈൻഡ് ഇത് ഓപ്പണിംഗ് ആൻഡ് ക്ലോസിംഗ് ക്യാപിറ്റൽ. ഓപ്പണിംഗ് ക്യാപിറ്റലും ക്ലോസിംഗ് ക്യാപിറ്റലും കണ്ടുപിടിക്കാനാണ് നമ്മൾ സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് അഫയേഴ്സ് യൂസ് ചെയ്യുന്നത്. പക്ഷേ ഇവിടെ നമ്മൾ ഫിനാൻഷ്യൽ പൊസിഷൻസ് കണ്ടുപിടിക്കാനാണ് ബാലൻസ് ഷീറ്റ് യൂസ് ചെയ്യുന്നത്. ഇറ്റ്സ് മെയിൻലി യൂസ് ഓഫ് ഫിനാൻഷ്യൽ പൊസിഷൻ. എസ്റ്റിമേഷൻ ഓഫ് വാല്യൂസ്, വാല്യൂസ് എസ്റ്റിമേറ്റ് ചെയ്യുന്നുണ്ട്, പക്ഷേ ഇവിടെ എസ്റ്റിമേഷൻ ഇല്ല, കറക്റ്റ് റെക്കോർഡ്സുകളാണ്.
ആക്യുറേസി വളരെ കുറച്ച് കുറവാണ്. ബാങ്ക് സ്റ്റേറ്റ്മെന്റ് അഫയേഴ്സ് വളരെ കുറവായിരിക്കും, പക്ഷേ ഇത് എപ്പോഴും നല്ല ആക്യുറേറ്റ്. ബാലൻസ് ഷീറ്റ് എപ്പോഴും ഡബിൾ എൻട്രി സിസ്റ്റമാണ്, വളരെ ആക്യുറേറ്റ് ആയിരിക്കും. ആൻഡ് കമ്പലിഷൻ ഓഫ് പ്രിപ്പറേഷൻസ്, സ്റ്റേറ്റ്മെന്റ് അഫയേഴ്സ് കമ്പൽ ചെയ്യുന്നുണ്ട് ആസ് പെർ ദ കമ്പനീസ് ആക്ട് ചില സമയത്ത്. പക്ഷേ അത്ര കമ്പലിഷൻ ആയിട്ട് പറയാൻ പറ്റില്ല, അത് നോർമലി വേറെന്താണ്. ദെൻ ഫോർമാറ്റ് നോട്ട് സ്പെസിഫിക്, സ്റ്റേറ്റ്മെന്റ് അഫയേഴ്സിന് സ്പെസിഫൈഡ് ഫോർമാറ്റ് ഒന്നുമില്ല, പക്ഷേ ബാലൻസ് ഷീറ്റ് സ്പെസിഫൈഡ് ആണ്. എൻട്രി ഇവിടെ സിംഗിൾ എൻട്രി സിസ്റ്റം ആണ് യൂസ് ചെയ്യുക, സ്റ്റേറ്റ്മെന്റ് അഫയേഴ്സ് സിംഗിൾ എൻട്രി സിസ്റ്റം ആണ് യൂസ് ചെയ്യുക, പക്ഷേ ബാലൻസ് ഷീറ്റിൽ ഡബിൾ എൻട്രി സിസ്റ്റം ആണ് യൂസ് ചെയ്യുക. ദീസ് ആർ ദ ബേസിക് ഡിഫറൻസ് ബിറ്റ്വീൻ സ്റ്റേറ്റ്മെന്റ് ഓഫ് അഫയേഴ്സ് ആൻഡ് ദ ബാലൻസ് ഷീറ്റ് ഇസ് മെയിൻ റിലേറ്റ് വിത്ത് ദ ഡബിൾ എൻട്രി സിസ്റ്റം ആൻഡ് ദ സ്റ്റേറ്റ്മെന്റ് ഓഫ് അഫയേഴ്സ് ഇസ് ഓൺലി റിലേറ്റിംഗ് വിത്ത് സിംഗിൾ എൻട്രി സിസ്റ്റം. ഓക്കെ, ലെറ്റ് മീ കൺക്ലൂഡ്. ദ ഫസ്റ്റ് വി ഡിസ്കസ് ദ മെത്തേഡ് ഓഫ് ദ കൺവേർഷൻ. വട്ട് ഇസ് ദ കൺവേർഷൻ മെത്തേഡ്? ദ കൺവേർഷൻ മെത്തേഡ് ഇസ് വൺ ഓഫ് ദ ഇമ്പോർട്ടൻറ്റ് മെത്തേഡ് യൂസ്ഡ് ഫോർ ദ പ്രിപ്പറേഷൻ ഓഫ് ദ സ്റ്റേറ്റ്മെന്റ് പ്രോഫിറ്റ് ലോസ് ആൻഡ് സിംഗിൾ എൻട്രി സിസ്റ്റം. ആസ് പെർ ദ കൺവേർഷൻ മെത്തേഡ് വി ആർ കൺവേർട്ടിംഗ് ദ സിംഗിൾ എൻട്രി ട്രാൻസാക്ഷൻസ് ഇൻ ടു ഡബിൾ എൻട്രി. സോ ഹൗ ടു കൺവേർട്ട് സിംഗിൾ എൻട്രി ടു ഡബിൾ എൻട്രി? യു പ്രിപ്പയറിംഗ് ദ ലോട്ട് ഓഫ് ഇൻഫോർമേഷൻ ലൈക്ക് ദ ഓപ്പണിംഗ് ക്യാപിറ്റൽ, ക്യാഷ് ബുക്സ് മാനേജ്, മിസ്സിംഗ് ഫിഗേഴ്സ്, സെയിൽസ് പെർച്ചേസസ്, ഓൾ ദി ഇൻഡയറക്ട് എക്സ്പെൻസസ് കാൽക്കുലേഷൻസ്, ഓൾ ആർ റിലേറ്റിംഗ് വിത്ത് യുവർ ദ ഡബിൾ എൻട്രി പ്രിൻസിപ്പിൾ. ഓക്കെ, ഇതൊക്കെയും പ്രിപ്പയർ ചെയ്തുകൊണ്ടാണ് നമ്മൾ സിംഗിൾ എൻട്രി ടു ഡബിൾ എൻട്രി കൺവേർട്ട് ചെയ്യുന്നത്. And calculation missing figure, there is a first missing figure relating with the sales, so debtors account, and another purchase that's relating with the creditors account, and bills received during the, there's a bills receivable account, bills payable during, that's relating to the bills payable account, and opening stock calculation, closing stock calculation, and ascertainment of the cash balance and ascertainment of the bank balance. And finally, what are the differences between the statement of affairs and the balance sheet? One of the important differences is that the statement of affairs relating with the single entry point of view, the balance sheet relating with the double entry point of view. Okay, this is one of the important difference between you or the single entry and the, sorry, statement of affairs and the balance sheet. The balance sheet is, as per the Companies Act, is a compulsory element. You must prepare the balance sheet to finalize your statements. But statement of affairs is only the statements recording the opening capital and the closing capital. Okay, anyway, thank you so much, and thank you for watching me.